അപ്പോൾ നമ്മൾ കാറിൻ്റെ മോഡിഫിക്കേഷനായിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ ബമ്പർ ലിപ്പ് അതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേവരെ ബൈക്കിൻ്റെ ഒരു മോഡിഫിക്കേഷൻ നമ്മൾ ഇന്നേവരെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ 2013 മോഡൽ അപ്പാച്ചെ RTR 180 ആണ്. ഇതിൻ്റെ ടെയിൽ ലാമ്പ് ഈയിടെയായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മോഡിഫൈ ചെയ്താലോ എന്നുള്ള ഒരു ആലോചനയിലെത്തി. അപ്പോൾ ഇത് മോഡിഫൈ ചെയ്ത് അതിൻ്റെ വീഡിയോ എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രീം ക്യാച്ചർ DC മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും മോഡിഫിക്കേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ടെയിൽ ലാമ്പ് അഴിച്ചെടുക്കണം. ടെയിൽ ലാമ്പ് അഴിച്ചെടുക്കാൻ വേണ്ടി ഈ സീറ്റിനുള്ളിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഈ സീറ്റ് നമുക്ക് കീ വെച്ച് അഴിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ 4 സ്ക്രൂ ആണുള്ളത്. 2 സ്ക്രൂ ഇവിടെയും അതുപോലെ തന്നെ ഉള്ളിൽ 2 സ്ക്രൂ ഉണ്ട്. അത് രണ്ടും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ 4 സ്ക്രൂ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ടെയിൽ ലാമ്പ് നമ്മുടെ കയ്യിലേക്ക് വരും. പിന്നെ അതിനുശേഷമാണ് നമ്മളിത് ഹീറ്റാക്കി ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനുള്ളിൽ നമ്മൾ സ്ട്രിപ്പ് വാങ്ങിയിട്ടുണ്ട്. ആ സ്ട്രിപ്പൊക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് ടെയിൽ ലാമ്പ് അഴിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം സീറ്റ് ഒന്ന് ഊരിയെടുക്കണം. സീറ്റിൻ്റെ ലോക്ക് വരുന്നത് ഇതിനുള്ളിലാണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇത് ഈ സൈഡിൽ നിന്ന് ലോക്കാണ് വരുന്നത്. ഈ ലോക്ക് കഴിച്ച് കഴിഞ്ഞാൽ സംഭവം ഇത് പുറത്തേക്ക് കിട്ടും. ഇത് രണ്ടും കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് എടുക്കാം. അതായത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ലോക്കാണ്. സീറ്റിൻ്റെ ലോക്ക് വരുന്ന ഇവിടെയാണ്. ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ സീറ്റ് പുറത്തേക്ക് എടുക്കാൻ പറ്റും. സീറ്റ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്ക് ഇത് ചെയ്ത് തിരിച്ച് ഇവിടെ തന്നെ ഇട്ട് വെക്കാം. നമുക്ക് ഇത് ഇനി ആവശ്യമില്ല. നമുക്ക് സീറ്റ് ലോക്ക് ചെയ്യാനിത് വേണ്ട. ജസ്റ്റ് ഡയറക്റ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സ്ക്രൂ 4 സ്ക്രൂ ആണ് അയച്ചെടുക്കാണ്. 4 സ്ക്രൂ അയച്ചെടുത്തതിന് ശേഷം ഈ ടെയിൽ ലാമ്പ് സെക്ഷൻ. അപ്പോൾ ഇതാണ് ഒരു സെറ്റ് സ്ക്രൂ. പിന്നെ അതുപോലെ തന്നെ അടിയിൽ 2 ഇതേപോലെ തന്നെയുണ്ട്. ഇത് രണ്ടും കൂടി അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടെയിൽ ലാമ്പ് സെക്ഷൻ പുറത്തേക്ക് എടുക്കാൻ പറ്റും. നമുക്കൊരു കാര്യം ചെയ്യാം, അത് അയച്ചെടുത്തതിന് ശേഷം ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ക്ലിപ്പ് ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ടെയിൽ ലാമ്പ് സെക്ഷൻ തന്നെയാണോ കംപ്ലൈൻറ്റ് എന്നുള്ള കാര്യം കൺഫേം ആക്കുന്നുണ്ട്. നേരത്തെ ഒരു LED ലൈറ്റൊക്കെ വെച്ച് നമ്മളത് കൺഫേം ആക്കിയിട്ടുണ്ട്. പിന്നെ മുകളിൽ 2 10-ൻ്റെ സ്പാനറാണുള്ളത്. സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു ഹാൻഡ് ടൈറ്റിൽ മാത്രം കൊടുത്തിട്ടുള്ള 2 ബോൾട്ടാണ്. വളരെ സിമ്പിളായിട്ട് അയച്ചെടുക്കാം. അപ്പോൾ അത് രണ്ടും നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്കുള്ള കാര്യം, അത് ഇതിന് തൊട്ട് താഴെ നമ്മൾ ഈ ഗ്രാബ് റെയിലിൻ്റെ അടിയിലാണ് ഇതിൻ്റെ അടുത്ത 2 സ്ക്രൂ വരുന്നത്, നട്ട് വരുന്നത്. അപ്പോൾ നമുക്കത് ആക്സസ് ചെയ്യണമെങ്കിൽ കുറച്ച് നീളമുള്ളൊരു ഇത് വേണ്ടി വരും. അതായത് നമ്മൾ T ഷേപ്പിലുള്ള ഒരു സ്പാനറും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വേറെ ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് വെച്ചിട്ട് നമ്മൾ അയച്ചെടുക്കുകയാണ്. അതും ഹാൻഡായിട്ടാണ്, സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഹാൻഡായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒന്ന് നമ്മൾ അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു ചെറിയ അധികം ലെങ്ത് ഒന്നും വേണ്ട, ചെറിയൊരു ഇതുണ്ട്. ആ ഗ്രാബ് റെയിലിൻ്റെ ഒരു പോർഷൻ വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്പാനറിൻ്റെ നീളം കൂടുതൽ വേണ്ടി വരുന്നത്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മേലെയാണ് ഇതിൻ്റെ ക്ലിപ്പ് വരുന്നത്. ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ അടുത്തതും അയച്ചെടുക്കാം. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മേലെ ആയതുകൊണ്ട് വലിയ ടൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, സിമ്പിളായിട്ട് തന്നെ അയച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി അയച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ വയർ നേരിട്ട് വലിച്ചെടുക്കാൻ പാകത്തിലാണ്. വേറെ എവിടെയും ഹോളിൻ്റെ ഉള്ളിലൂടെ അങ്ങനെയൊന്നുമല്ല വയർ കടത്തിയിട്ടിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഈ ലൈറ്റിങ് എടുത്തു കഴിഞ്ഞാൽ വയറും സിമ്പിളായിട്ട് എവിടെയും കുടുങ്ങിപ്പോരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഈ ടെയിൽ ലാമ്പ് ആദ്യമായിട്ട് അയച്ചെടുക്കുന്നത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് കുറച്ച് ടൈറ്റ് ഉണ്ട്. ആ നെട്ടിൻ്റെ ഒരു ആ ഹൗസിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് വരാൻ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പ്രഷർ കൊടുത്തപ്പോൾ വന്നു, വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വയറും കൂടി ഇതാക്കിയെടുക്കാം. വയർ ഇത് ഹോളിലൂടെ അല്ല, ജസ്റ്റ് ഒരു ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയതാണ്. അപ്പോൾ അതും കൂടി റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. ഇനി നമുക്ക് മുകളിൽ പോയിട്ട് ഇതൊന്ന് പറിച്ചെടുക്കണം. ഹീറ്റ് ചെയ്ത് പറിച്ചെടുക്കാനാണ് പ്ലാൻ. അപ്പോൾ നൈസായിട്ട് നമുക്ക് പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള LED കാരണം നമ്മൾ സ്ട്രിപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആ സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഡിസൈനിലേക്ക് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് എന്നാൽ നോക്കാം. അപ്പോൾ നമ്മളിത് ടെയിൽ ലാമ്പ് സെക്ഷനൊക്കെ അഴിച്ചിട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അത് തുടച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ആദ്യം ചെയ്യാനുള്ളത് ഇതൊന്ന് ഹീറ്റ് ചെയ്തിട്ട് ഇതൊന്ന് പറിച്ചെടുക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ. അതിനുവേണ്ടി ഒരു ഹെയർ ഡ്രയർ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഹെയർ ഡ്രയർ, പിന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കാർഡ്ബോർഡ് ബോക്സിലേക്ക് ഇറക്കി വെച്ച് ജസ്റ്റ് ഹീറ്റ് ചെയ്യാനാണ് പരിപാടി. അതിനുശേഷം നമ്മൾ ഇതിനുള്ളിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ലൈറ്റാണിത്. ഇത് നമ്മൾ ഈ R15 DRL ആയിട്ട് ചെയ്യുന്ന ഈ ലൈറ്റാണ്. ഇതിൻ്റെ സോൾഡറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാം, ഇത് പറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ കാർഡ്ബോർഡ് ബോക്സ്, ജസ്റ്റ് ഒരു സാധാ കാർഡ്ബോർഡ് ബോക്സാണ്. ഇത് നമ്മൾ ഇംഗ്ലീഷ് ബുക്കൊക്കെ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത് കാർഡ്ബോർഡ് ബോക്സിലേക്ക് ഇത് ആദ്യം ഇറക്കി വെക്കാം. അതിനുശേഷം ഒരു ഹീറ്റ് ഗണ്ണ് ഈ ഒരു സൈഡിൽ വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം ഓണാക്കി വെക്കുകയാണ്. കുറച്ച് നേരത്തെ ഓണാക്കുമ്പോൾ ഇതൊന്ന് ഹീറ്റായി സെറ്റാവും. അതിനുശേഷം നമുക്ക് ഗ്ലൗസ് ഇട്ട് ഇത് വെച്ച്, അതായത് നമ്മളെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് പറിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചത്ര എളുപ്പമല്ല, പക്ഷേ കുറച്ച് സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കാം. നമുക്ക് ലാസ്റ്റ് സിലിക്കൺ ഇടുമ്പോൾ അതും കൂടി വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി സിലിക്കൺ ഇടാതിൻ്റെ ഒരു ഇതിലാണ്. ഇത് കുറച്ച് കഷ്ടപ്പെട്ടാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റിഫ്ലക്ടർ റിമൂവ് ചെയ്തതിന് ശേഷം
സംഭവം സെറ്റാക്കാം. നമുക്ക് റിഫ്ലക്ടർ സ്റ്റാറിന് 2-3 സ്ക്രൂ ഉണ്ട്, അതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് വെള്ളം കയറുന്നില്ല, പക്ഷെ ഇങ്ങനെ തുരുമ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ 2 സ്ക്രൂ, അതുപോലെ തന്നെ ഇവിടെയും 2 സ്ക്രൂ. നമുക്ക് ആ 3 സ്ക്രൂ വെച്ച് ഈ റിഫ്ലക്ടർ ആദ്യം പുറത്തെടുക്കാം. റിഫ്ലക്ടർ പുറത്തെടുക്കുന്നുണ്ട്. ബുക്സ് ഒക്കെ പുറത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ലെങ്ത്തൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കണം. അതിന് മുമ്പിൽ നമുക്ക് ഇതൊന്ന് മുറിച്ച് ഇതിൻ്റെ സോൾഡറിങ് ചെയ്ത് ലൈറ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സോൾഡറിങ് ആണ് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോൾഡർ ചെയ്യുന്ന സ്ഥലം നോക്കാം. ഈ അടിച്ച് സോൾഡർ ചെയ്യുന്ന സ്ഥലമുണ്ട്. നമുക്ക് ആദ്യം ബ്ലേഡ് കൊണ്ട് ചെത്തിയിട്ട് ആ സ്ഥലം ഒന്ന് സെറ്റാക്കാം. ഇവിടെയാണ് നമ്മൾ സോൾഡർ ചെയ്യാൻ വേണ്ട സ്ഥലം. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള നോക്കാം. വയർ പോസിറ്റീവ് നെഗറ്റീവ് കാർബൺ ഇതുമാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വയർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എടുത്തൊന്ന് സെറ്റാക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലൈറ്റൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഇത് നമ്മൾ സോൾഡർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലക്സും അതുപോലെ തന്നെ സോൾഡർ ചെയ്യാനൊക്കെ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ പോസിറ്റീവ് നെഗറ്റീവ് അപ്പോൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനെയാണ് കത്തുമ്പോൾ ഉണ്ടാവുക. നല്ല ഭംഗിയുണ്ടല്ലോ കാണേ. അപ്പോൾ നല്ല പെർഫെക്ഷൻ ഉണ്ട്. അപ്പോൾ എന്നാൽ ബാക്കി പരിപാടി നമുക്ക് നോക്കാം അല്ലേ. നമ്മളിത് ഒട്ടിച്ചെടുക്കാൻ ഫ്ലക്സ് ക്യൂക്കാണ് ഉപയോഗിക്കുന്നത്. ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് ഒട്ടിക്കാനുള്ള പരിപാടി. അതുകൊണ്ട് സെറ്റാക്കണം. കുറച്ചൊരുതായി പൊട്ടിച്ച് വരാം. സൂപ്പർ ഗ്ലൂവിനെ കൊണ്ട് ഒട്ടിക്കൽ നമുക്ക് പ്രായോഗികമാണ്. നമ്മൾ സിലിക്കൺ ഒട്ടിക്കാനുള്ള പരിപാടിയിലുള്ളത്. എന്തായാലും വാട്ടർ പ്രൂഫും കൂടി ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് എന്തായാലും സിലിക്കൺ വേണം. അങ്ങനെ ഇതാ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഗ്ലാസും കൂടി ഒന്ന് ഇട്ടിട്ട് ഒട്ടിക്കണം. ഇപ്പം ഇങ്ങനെയാണ് ഉള്ളത്. വയറങ്ങ് പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഈ ഗ്ലാസ് നേരെ ഇതിലേക്ക് വെക്കുക. സൂപ്പർ ഗ്ലൂ നമ്മൾ മേടിച്ചുകൊണ്ടാണ് സൂപ്പർ ഗ്ലൂ ഒറ്റ അബദ്ധം ഒട്ടുമില്ല. ഒരു പൊടി പശ ഇല്ലാതെ സൂപ്പർ ഗ്ലൂ. ഇങ്ങനത്തെ ഒരു സൂപ്പർ ഗ്ലൂ എൻ്റെ ജന്മത്തിന് ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും പൂറ സൂപ്പർ ഗ്ലൂ. ഇതാ ഫ്ലക്സ് ക്യൂക്കിൻ്റെ പച്ചവെള്ളം ഇതിനും സൂപ്പറായിരിക്കും. അത് അത്രയും ദൂരം എന്താ സാധനം.
ഞാൻ കാര്യം ചെയ്ത് ഗമ്മൊക്കെ ഇട്ട് സെറ്റാക്കിയ ശേഷം കാണിക്കാം. സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മൾ സിലിക്കണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പൊട്ടിയതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ കണക്ടർ ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് സെറ്റായി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. സിമ്പിളല്ല, കുറച്ച് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും പറിച്ച് കിട്ടില്ല. പിന്നെ ഇത് കത്തുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് കണ്ടുനോക്കാം. ഇതിൻ്റെ ഇതിപ്പോൾ പാർക്കിങ്ങിലുള്ളതാണ്. ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള ഇത് കാണിച്ചു തരാം. ഇതാണ് ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള. ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് മോഡിഫിക്കേഷൻ വീഡിയോ? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.